ഹായ് ഫ്രണ്ട്സ്, വണ്ടിപ്പിടിക്കാൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു റേഞ്ച് റോവറാണ്. അപ്പോൾ റേഞ്ച് റോവർ 2016 മോഡൽ റേഞ്ച് റോവറാണ്. അപ്പോൾ ഈ വാഹനത്തിൽ കോമൺ ആയിട്ട് വരുന്നൊരു കംപ്ലൈൻ്റ് ആണ് വാട്ടർ ലീക്കേജ്. വാട്ടർ ലീക്കേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ റൂഫിൻ്റെ സൈഡിൽ നിന്നായിട്ട് ഇവിടെ നിന്നൊക്കെ ലീക്ക് വരാറുണ്ട്. ഈ കാണുന്ന ഈ പോർഷനിൽ നിന്നും അതേപോലെ തന്നെ ഈ പോർഷനിൽ നിന്നൊക്കെ. അപ്പോൾ അതിൽ അങ്ങനെ ലീക്ക് വന്നു കഴിഞ്ഞാൽ അതിൽ എന്തൊക്കെ കാര്യങ്ങൾ റീപ്ലേസ് ചെയ്യണം. അതേമാതിരി തന്നെ ഈ വാഹനത്തിൽ വന്നിരിക്കുന്ന കർട്ടൻ കണ്ടോ. അപ്പോൾ ഈ കർട്ടൻ്റെ മോട്ടർ എവിടെയാണ് വരുന്നത്, അതേമാതിരി തന്നെ ഈ റൂഫ് റിപ്പയറിംഗ് ഒക്കെ ചെയ്യണം. റിപ്പയറിംഗ് ചെയ്യുക, എന്തൊക്കെ കാര്യങ്ങൾ അയക്കണം, അതേമാതിരി തന്നെ എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രൊസീജിയർ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിലോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അതേമാതിരി തന്നെ ഇങ്ങനെയുള്ള വർക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ഈ റൂഫൊക്കെ റിപ്പയർ ചെയ്യണമെങ്കിൽ പറ്റിയൊരു വർക്ക്ഷോപ്പാണ് അബുദാബിയിലുള്ള ആര്യ പ്രീമിയം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് സമീപിക്കാവുന്നത് നല്ല വർക്ക്ഷോപ്പാണ്. ഇതൊരു 2015 മോഡൽ റേഞ്ച് റോവറിൻ്റെ വോഗാണ്. ഇപ്പോൾ ഈ വാഹന വർക്ക്ഷോപ്പിൽ വന്നിരിക്കുന്നത് വാട്ടർ ലീക്കേജ് ആയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ വാട്ടർ ലീക്കേജ് എങ്ങനെയാണ് വന്നിരിക്കുന്നത്, അതേമാതിരി തന്നെ റൂഫ് ഇതിൻ്റെ ചെറുതായിട്ട് മാത്രമേ ഡാമേജ് ആയിട്ടുള്ളൂ. അപ്പോൾ അതും കൂടി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ വാട്ടർ ലീക്കേജ് വന്നിരിക്കുന്ന റൈറ്റ് സൈഡിൽ നിന്നായിട്ടാണ്. ഈ റൈറ്റ് സൈഡിൽ കണ്ടല്ലോ നിങ്ങളിത് വാട്ടർ ലീക്കായിട്ട്, അതേമാതിരി തന്നെ വാട്ടർ ലീക്കായിട്ട് അതിൻ്റെ മാർക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിൻ്റെ ഡ്രൈവർ സൈഡിലാണെങ്കിൽ ഒന്നും തന്നെ വന്നിട്ടില്ല. അപ്പോൾ കോമൺ ഈ രണ്ട് സൈഡിലായിട്ടും വാട്ടർ ലീക്ക് വരാൻ സാധ്യതയുള്ള വണ്ടിയാണിത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് റൈറ്റ് സൈഡിൽ മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ ഈ റൈറ്റ് സൈഡിൽ ഈ വാട്ടർ ലീക്കേജിൻ്റെ ഈ മാർക്ക് വന്ന സാധനം കുറച്ച് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലൊക്കെ പോകുന്നതാണ്. പക്ഷേ അതേമാതിരി തന്നെ ഇതിൻ്റെ ക്ലോത്ത് ഇളകി കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ ക്ലോത്ത് ഇളകി കിടക്കുമ്പോൾ അത് നമുക്ക് എത്ര ഗ്ലൂ ചെയ്ത് കഴിഞ്ഞാൽ അത് ശരിയാവണമെന്നില്ല. അപ്പോൾ ക്ലോത്ത് ശരിയാവണമെന്നില്ല, അതൊരു എന്താ പറയുക, ഒരു വൃത്തി കുറവുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇതിൻ്റെ ക്ലോത്ത് കൂടി നമ്മൾ റീപ്ലേസ് ചെയ്യാറ്. അപ്പോൾ ഇതിൻ്റെ ക്ലോത്ത് റീപ്ലേസ് ചെയ്യേണ്ട ആൾക്കാർ നമ്മുടെ തന്നെ അവൈലബിൾ ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനെയുള്ള വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവരാണ് നിങ്ങൾക്ക് സമീപിക്കാം ഈ വർക്ക്ഷോപ്പിലോട്ട്. അപ്പോൾ ഇതിൽ കണ്ടോ ബാക്കി കർട്ടനും കാര്യങ്ങളെല്ലാം തന്നെ വർക്ക് ചെയ്യുന്നുണ്ട് ഈ ഒരു ക്ലോത്തിൻ്റെ. അപ്പോൾ ഇതിൻ്റെത് ഞാൻ ചെയ്യുന്ന വർക്ക് ഞാൻ കാണിക്കുന്നില്ല. ഞാൻ മറ്റൊരു വണ്ടി ഞങ്ങളുടെ ഇവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ കണ്ടോ, ഞങ്ങളിതൊക്കെ റൂഫ് അഴിച്ച് റിപ്പയറിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് വാട്ടർ ലീക്കേജ് വരുന്നത് ഇതിൻ്റെ കർട്ടനാണ് ഈ കാണുന്നത്. ഇതിൻ്റെ സൺബ്ലൈൻഡിൻ്റെ കർട്ടൻ കണ്ടോ ഇവിടെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് അഴിക്കണമെങ്കിൽ ഈ ഫുള്ള് റൂഫ് താത്താൻ മാത്രമേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് ലീക്ക് വരുന്നൊരു പോർഷനാണ് ഈ കാണുന്നത്. ഇത് കണ്ടല്ലോ, ഈ ഹോസ് രണ്ട് സൈഡിലായിട്ടും വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മളിപ്പോൾ റിപ്പയർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് ആക്ച്വലി ഇങ്ങനെയല്ല വരുന്നത്. അപ്പോൾ ഇത് റിപ്പയർ ചെയ്യുന്ന പ്രൊസീജിയർ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഞാൻ മറ്റൊരു വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇനി അതേമാതിരി തന്നെ ഇതിൻ്റെ റൂഫിൻ്റെ മോട്ടറും റൂഫ് ഗ്ലാസിൻ്റെ മോട്ടറും കാര്യങ്ങളൊക്കെ എല്ലാം ഇവിടെ തന്നെയാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ റെയിലും അതേമാതിരി തന്നെ കേബിളും കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടല്ലോ, ഇതാണ് ഇതിൻ്റെ ആകവശം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിപ്പം ഞങ്ങളിപ്പോൾ അഴിച്ച് പിടിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ സീറ്റ് നിങ്ങൾക്ക് അഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല, റൂഫ് അഴിക്കേണ്ട ആവശ്യത്തിന്. കാരണം നിങ്ങൾക്ക് എല്ലാം തന്നെ ഈ സീറ്റ് ഇങ്ങനെ ഫോൾഡ് ചെയ്താൽ മാത്രം മതി, സീറ്റ് അഴിക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ സൈഡ് പാനലൊക്കെ കണ്ടോ, അതൊക്കെ നമ്മൾ അഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഞങ്ങളത് പിടിപ്പിച്ച് വെച്ചതേ ഉള്ളൂ. എയർ ബാഗും കാര്യങ്ങളൊക്കെ എല്ലാം തന്നെ സൈഡ് എയർ ബാഗ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കണ്ടല്ലോ, എയർ ബാഗും കാര്യങ്ങളും ഇവിടെയുണ്ട്. അപ്പോൾ ഇതിൻ്റെ കർട്ടനും ഞാൻ പറഞ്ഞു, കർട്ടൻ നിങ്ങൾക്ക് അഴിക്കണം എന്നുണ്ടെങ്കിൽ ഇത് ഫുള്ള് നിങ്ങൾക്ക് റൂഫ് ക്ലോത്ത് താഴെ ഇറക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് ഇത് അഴിക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ അകത്ത് കണ്ടല്ലോ, അപ്പോൾ ബാക്കി പില്ലറും കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ അഴിച്ചിട്ടുണ്ട് റൂഫിന് വേണ്ടിയിട്ട്. അപ്പോൾ ബാക്കിയുള്ള കവർ ഞങ്ങൾ ജസ്റ്റ് സപ്പോർട്ട് ചെയ്ത് വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളിതിൻ്റെ റൂഫ് റിപ്പയറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് പിടിപ്പിക്കേണ്ട ആവശ്യമുണ്ട്. ഞാൻ പിടിപ്പിക്കുന്ന വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കുന്നില്ല. അപ്പോൾ ഇതിപ്പം ഒരു കഴിഞ്ഞ് കിടക്കുന്നൊരവസ്ഥയാണ്. ഞാനത് പിടിപ്പിക്കുന്ന വീഡിയോ ഞാൻ പറഞ്ഞു ഞാൻ കട്ട് ചെയ്തിട്ടാണ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ കണ്ടല്ലോ, ഇത് നമ്മൾ വർക്കൊക്കെ കഴിഞ്ഞു. ഇനി ഒരു ഇൻറ്റീരിയർ ക്ലീനിങ് മാത്രമുണ്ട്. ഈ വാഹനത്തിനൊരു ജസ്റ്റ് ഇൻറ്റീരിയർ ക്ലീനിങ് കൂടി ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. ബാക്കി വർക്കും കാര്യങ്ങളെല്ലാം തന്നെ കഴിഞ്ഞ് കിടക്കുകയാണ്. നിങ്ങളുടേതൊരു ജർമ്മൻ വാഹനമാണെങ്കിൽ നിങ്ങൾക്ക് മിതമായ നിരക്കിൽ തന്നെ നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ് അബുദാബിയിലുള്ള ആര്യ പ്രീമിയം എന്ന് പറയുന്ന വർക്ക്ഷോപ്പിൽ. അപ്പോൾ നിങ്ങൾക്ക് ജർമ്മൻ വാഹനമാണെങ്കിൽ നിങ്ങൾക്ക് സമീപിക്കാവുന്നതാണ്. അപ്പോൾ ഇനി കൂടുതൽ ടെക്നിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. നമുക്കിത് വർക്ക് ചെയ്യിപ്പിച്ചും കൂടി നോക്കാം. എല്ലാം തന്നെ ഓക്കെയാണ്. അപ്പോൾ നിങ്ങൾ ഇന്ത്യയിലൊക്കെ കണ്ടല്ലോ. അതേമാതിരി തന്നെ ഇതിൽ കൂളിംഗ് കൂടി കൊടുത്തിട്ടുണ്ട് നമ്മൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല വീഡിയോ ചാനലിലൂടെ വരുന്നതാണ്. താങ്ക് യു ഫോർ വാച്ചിങ്.